വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ മല്ലുകൾ അഞ്ചുതാങ്ങാർ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരുപാടായിട്ട് വീട്ടിലെച്ചിൽ ഇങ്ങനെ കമന്റ് വരുന്നുണ്ട്, ചേച്ചി ഒരു കുക്കിംഗ് വീഡിയോ ഇട് അല്ലെങ്കിൽ കുക്കിംഗ് ചാനലായിട്ട് സ്റ്റാർട്ട് ചെയ്തോടെ ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെ ഇങ്ങനെ ആൻസർ കൊടുക്കുമ്പോ നമുക്ക് എന്താ പറയാ, ഓരോരുത്തർക്ക് ഓർത്തിങ്ങനെ കമന്റ്സിന് റിപ്ലൈ കൊടുക്കുമ്പോ ഒരുപാട് പ്രശ്നം തന്നെയാണ് അല്ലേ, എല്ലാവർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ പറയുമ്പോ. അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലിൽ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാന്ന് വിചാരിച്ചത്. എന്റെ സെക്കൻഡ് ചാനലാണ് ഇത്, മല്ലുകൾ അഞ്ചുതാര്. സോ നിങ്ങൾ ബ്യൂട്ടി ടിപ്സ് മലയാളം യൂട്യൂബ് ചാനൽ തന്ന അതേ സപ്പോർട്ടും പ്രാർത്ഥനയും നിങ്ങൾ സത്യത്തിൽ ഈ ചാനൽ തരണം കേട്ടോ, അതേ സ്നേഹം തരണം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് തീർച്ചയായിട്ടും കൂടെ വേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുക്കിംഗ് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തൂടെ എന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചാനലിലെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തത് കുക്കിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ എനിക്ക് പാചകം അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ ഒട്ടും അറിയില്ല കേട്ടോ, ബാക്കി എല്ലാ ജോലി ചെയ്യും, പക്ഷെ കുക്കിങ്ങിനോട് വലിയ പിടുത്തില്ല, അതെന്റെ ചേച്ചിക്ക് തന്നെയാണ് കൂടുതലായിട്ട് അറിയുക. അപ്പൊ എനിക്ക് അറിയുന്ന ഒരു രീതിയിൽ എനിക്ക് എന്താ പറയാ, ഈ നൂഡിൽസ് ഉണ്ടാക്കുക അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഈ എന്താ പറയുക കറി ഉണ്ടാക്കുക അങ്ങനത്തെ വലിയ അറിയില്ല, വലിയ പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഓരോന്നോരോന്ന് ഇങ്ങനെ അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കല്ലേ. അപ്പൊ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പപ്പുഴുക്കാണ്, നല്ല ടേസ്റ്റി ആണ് കേട്ടോ. അതിൽ വാഴയ്ക്കും അതേപോലെ തന്നെ കടലയാണ് ഇതിൽ മെയിൻ ആയിട്ട് ഒരു ഇൻഗ്രീഡിയന്റ് പറയാന്. നമ്മൾ ചെറുപയറിലൊക്കെ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും അല്ലെ, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, നല്ല ടേസ്റ്റി ആണ്. പക്ഷെ അതിനെക്കാട്ടൊക്കെ ഉപരി ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ കടലിനോടുള്ള കപ്പപ്പുഴുക്ക്, നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ അത് ആ ഒരു മെത്തേഡ് നിങ്ങൾക്കൂടി ഒന്നുകൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉണ്ടാക്കി അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ കൊടുത്തപ്പോ അവരൊക്കെ പറഞ്ഞ സൂപ്പർ ആയിട്ടുണ്ടെന്ന്. അപ്പൊ ആ ഒരു സൂപ്പർ എന്ന് കിട്ടിയപ്പോ തന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു എന്റെ സബ്സ്ക്രൈബേഴ്സോട് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോ എന്തായാലും നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് ഞാൻ ആ ഒരു മെത്തേഡ് ട്രൈ ചെയ്തിട്ട് കാണിച്ചു തരികയാണ്, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്, അടിപൊളി അണിഞ്ഞി ഉണ്ടോന്ന് ചോദിക്കും, അമ്മൻ്റെ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എന്റെ പേര് അഞ്ജന നായർ, എന്റെ സെക്കൻഡ് ചാനലാണിത്. വേഗമാണ് നിങ്ങൾ അതും നോക്കാതെ വേഗമാണ് ഈ ചാനലിന്റെ താഴെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം റെഡ് കളറിൽ, അത് ഇപ്പം തന്നെ എന്റെ ക്ലിക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങൾക്കിലേക്ക് എത്തണമെങ്കിൽ തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളം നിർഷടി കൊടുക്കാൻ ശ്രമിക്കുക. സോ നമുക്കൊരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇൻഗ്രീഡിയന്റ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ആദ്യം കഴുകിയെടുക്കാം കേട്ടോ. രണ്ട് പച്ചക്കായ കേട്ടോ, ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്, ക്യാമറ വഴി കാണിച്ചുതരാം. രണ്ട് പച്ചക്കായ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ ഒരു നീളങ്ങനെയുള്ള ഒരു രണ്ട് എന്താ പറയുക കരിവേപ്പില കേട്ടോ. അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ ഇതിനകത്ത് ഇടാനായിട്ട് കുറച്ച് കരിവേപ്പില മാറ്റി വെക്കണം. പിന്നെ വറ്റൽമുളക് ഒരു അഞ്ച് വറ്റൽമുളക്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി കേട്ടോ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച്, പിന്നെ രണ്ട് ചെറിയുള്ളി ഇങ്ങനെ ചെറുതായിട്ട്, ഇത് ലാസ്റ്റ് വറവിന് വേണ്ടിയിട്ടുള്ളതാണ്, ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച്. പിന്നെ രണ്ട് പച്ചമുളക് നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ചീറ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻ്റ് മതി. പിന്നെ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ കടലയാണ്. കടല തലേന്ന് നമ്മൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർക്കണം കേട്ടോ, എന്നിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ കടല വേവം കുറച്ച് ടൈം എടുക്കും. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് കടലയും അതേപോലെ കപ്പയും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കടല നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് ഇനി നമുക്ക് അടുത്ത വന്നിട്ട് ഈ പച്ചക്കായ കൂടി ഇതിലിട്ട് കൊടുക്കാം. കാരണം പച്ചക്കായ്ക്ക് നല്ല വേവുണ്ട് കേട്ടോ, അതുകൊണ്ട് പച്ചക്കായ നമ്മൾ ഇതിലിട്ടിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് നീളങ്ങനെ ചെയ്യുക കേട്ടോ, അതുകൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കാണ്. പിന്നെ വന്നിട്ട് കരിവേപ്പില കുറച്ച് മാറ്റി വെക്കണം കേട്ടോ, ഈ നീളങ്ങനെയുള്ള തണ്ടുള്ള മാറ്റി വെക്കണം. പിന്നെ വന്നിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാണ്. ഇനി നമുക്ക് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഇഞ്ചി ഇടാൻ മറന്നു, ഞാൻ ഇഞ്ചി എടുക്കട്ടെ. അപ്പൊ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം കുറച്ച് തീ കുറച്ച് കൊടുക്കാം കേട്ടോ, കാരണം എന്താ വെച്ചാല്
അടിപിടിക്കാൻ ചാൻസ് ഉണ്ട് പിന്നെ നന്നായിട്ട് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താ വെച്ചാൽ നന്നായിട്ട് ഇത് വറ്റിക്കണം കേട്ടോ അതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അപ്പോൾ കുറച്ച് ടൈം എടുക്കും വറ്റിക്കാനാണ് കുറച്ച് ടൈം കേട്ടോ പിന്നെ കടല ഓൾറെഡി നമ്മൾ തലേന്ന് ഇട്ടതുകൊണ്ട് വേഗം വേവ് കേട്ടോ പിന്നെ കപ്പയ്ക്ക് പിന്നെ വലിയ വേവൊന്നുമില്ലല്ലോ നല്ല നാടൻ കപ്പയാണ് കേട്ടോ വയലിലൊക്കെ അടിപൊളി കപ്പയാണ് പിന്നെ വലിയ വേവൊന്നുമില്ല പെട്ടെന്ന് വേവും പിന്നെ പച്ചക്കായ്ക്കും അതൊക്കെ തന്നെ വലിയ വേവൊന്നുമില്ല കേട്ടോ അത് നന്നായിട്ട് വെന്തതിന് ശേഷം നന്നായി വറ്റിക്കണം അടി പിടിക്കാതെ ലോ ഫ്ലെയറിലിട്ടിട്ട് നന്നായിട്ട് വറ്റിക്കുക കേട്ടോ അതാണ് മെയിനായിട്ട് വേണ്ടത് അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്യാം ഒരു മിനിറ്റ് ഞങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്യാനായിട്ടുണ്ട് പെയ്ത് പെയ്ത് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ നമുക്കെല്ലാം ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം തീർച്ചയായിട്ടും പ്രളയവും അതേപോലത്തെ കൊറോണ ഇഷ്യൊക്കെ ഒന്ന് ഇത്രയും എടുത്ത് കുറഞ്ഞു കിട്ടിയാൽ തന്നെ ഏറ്റവും വലിയ സമാധാനം അല്ലേ കൊറോണയുടെ ഇഷ്യൂ കുറയും കേട്ടോ എൻ്റെ മനസ്സ് പറഞ്ഞു കൊറോണയുടെ ഇഷ്യൂ തീർച്ചയായിട്ടും നമുക്ക് കുറയും നമ്മളെന്തിനേക്കാളും വലിയ എന്താ പറയുക പ്രതിസന്ധിയൊക്കെ നേരിട്ടല്ലേ തീർച്ചയായിട്ടും കൊറോണ എന്ന് പറഞ്ഞു മഹാമാരി അതേപോലത്തെ പ്രളയം ഇത് രണ്ടാണ് മെയിനായിട്ട് ഇപ്പോഴത്തെ പ്രശ്നം അല്ലേ ഓക്കെ അപ്പം ഏകദേശം നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ടുണ്ട് ഇനി നമുക്കിതിൽ കുറച്ച് മസാല ചേർത്ത് കൊടുക്കാണ്ട് ഒരു കുറച്ച് ഒരു കാ ടീസ്പൂൺ മുളകും പൊടിയും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കേട്ടോ കാ ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് അതേപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മഞ്ഞൾ കുറച്ച് മഞ്ഞൾ ഇട്ടിട്ടുണ്ട് പിന്നെ അത് അത്യാവശ്യത്തിന് വേണ്ട ഒരു ഉപ്പും ഉപ്പും ചേർത്ത് ഇതൊക്കെ ഇങ്ങനെ എടുത്ത് ശീലമായി കേട്ടോ ഇവിടെ സ്പൂൺ ഉപയോഗിക്കാത്തൊക്കെ ഇഷ്ടമല്ല ഇതാണ് ഇതൊക്കെ കറക്റ്റ് അളവ് കിട്ടുക ഓക്കെ അപ്പം ഇത്ര സ്പൂണ് ഉപ്പും ചേർത്ത് വെക്കാം നമുക്ക് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് വെക്കാം ലോ സ്പീഡിലാണ് അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം ആ മസാലയും അതുപോലെ ഉപ്പും ഉപ്പെല്ലാത്തിനും പിടിക്കണം കേട്ടോ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം ഉപ്പ് പാകാണോ എന്ന് അറിയാൻ വേണ്ടിട്ട് കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യം കേട്ടോ കുറച്ച് വളരെ കുറച്ച് ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട് എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം ഓക്കെ അപ്പം നമുക്ക് പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം പാകത്തിന് വെളിച്ചം കുറച്ച് കൊടുക്കാം കേട്ടോ നന്നായിട്ടും ചൂടായിക്കോട്ടെ എന്നിട്ട് ആ പാനിൻ്റെ അകത്ത് കുറച്ച് കടുകിട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ പിന്നെ വന്നിട്ട് ഈ പാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാനിൻ്റെ ഇതൊന്നും ഞങ്ങൾ പണ്ട് മുതലേ യൂസ് ചെയ്യുന്ന ഈ ഒരു പാനാണ് ഇതിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ എന്താ അറിയാം അപ്പം ഇത് മാറ്റാൻ തോന്നുന്നില്ല അല്ലാതെ പുതിയ പാൻ വാങ്ങാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ടെടുക്കാം പിന്നെ കുറച്ച് ചെറിയുള്ളി ഈ ഒരു കരിവേപ്പില തണ്ടോട് കൂടി ഇടണേ അതാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ടത് ഒരു ഇളം ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് നാളികേരം മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാൻ മറന്നു ഈ നാളികേരോട് ചേർക്കുന്നുണ്ട് കേട്ടോ ഒരു അരമുറി തേങ്ങ മുറി ചിരക്കിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഓക്കെ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് ഓക്കെ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇത് ജസ്റ്റ് ഒന്ന് മേലെ കൂടി വാട്ടിയെടുത്താൽ മാത്രം മതി അല്ലാണ്ട് കളറ് വേറെ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല മേലെ കൂടി ഒന്ന് മേലെ കൂടി വാട്ടിയിട്ടാൽ മാത്രം മതി കേട്ടോ ഓക്കെ അപ്പം നമുക്കിനി ഇതും കൂടി അതിൽ മിക്സ് ചെയ്ത് വെക്കാം ഓക്കെ അപ്പം നമ്മുടെ പുഴുക്ക് ഏകദേശം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു നാളികേരവും പച്ചമുളകൊക്കെ കൊണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ
എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടോട് കട്ടൻ ചായനോടാണ് കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് കഴിച്ചാലോ. അപ്പം നല്ല കൊതിയൂറും ചൂട് ടേസ്റ്റിന് കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്താണ് അഭിപ്രായം സൂം ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല തനിനാടൻ ടേസ്റ്റുള്ള കപ്പയും കവലൊക്കെ ഒരു അടിപൊളി ചക്കപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക് ചക്കാന്നാണോ മനസ്സിൽ വരുന്നത്, സോറി കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്നും ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം സബ്സ്ക്രൈബ്സ് വേണ്ടി തരികയാണ്. അപ്പോൾ കൂടുതൽ സബ്സ്ക്രൈബ്സ് കിട്ടണമെങ്കിൽ ആ വീഡിയോ ടിപ്സിൽ എല്ലാവരും വന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ഞാൻ കൂടുതൽ പേർക്ക് ഞാൻ പുഴുക്ക് ഉണ്ടാക്കി തരാം. പൊളിച്ചിട്ടോ, അടിപൊളി ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പൊളിച്ചതല്ല, സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിനു മുന്നേ നാളികേരം ഇട്ടിട്ടില്ല, നാളികേരം ഇടാനാണ് പുഴുക്കുണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാളികേര ചോയ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ വറ്റൻമുളകും, വറ്റൻമുളകും ഇഷ്ടപ്പെടാത്തൊരു ആരും ഇല്ല അല്ലേ. മറ്റന്നാൾ ചെറുതായിട്ട് കഴിച്ചിട്ട് ഈ ഒരു പുഴുക്കും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തന്നെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല നമുക്ക് ഒരു 10 മണി ആ ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി പുഴുക്കാണ്. സോ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് എന്തായാലും താഴെ കമൻറ്റ് അറിയിക്കാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ അടിപൊളി വീഡിയോ